അസ്സലാമലൈക്കും നമുക്ക് ഇന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർക്കാം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ബീഫൊന്ന് വേവിച്ചെടുക്കാം അപ്പോൾ ഇത് ഒരു കിലോ ബീഫാട്ടോ അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട് അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് പട്ട ഗ്രാമ്പു ഏലക്ക രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് നമ്മൾ സവാള കൊടുക്കാം ഞാൻ ഇവിടെ ഒരു വലിയ രണ്ട് സവാള ഇട്ടിട്ടുണ്ട് ഇത് നന്നായി ഇനി ഒന്ന് വഴണ്ടി വരണം കേട്ടോ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം ഒരു അഞ്ചാറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതാ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി സവാളയ്ക്കും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ ഇത് ഇട്ടിട്ടൊന്ന് വഴറ്റെടുക്കാം അപ്പോൾ തക്കാളിയും കുറച്ച് വഴണ്ടിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് പുതിനയും മല്ലിയിലയും നന്നായി കഴുകി വാരി ഇട്ട് കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം ഞാനൊരു രണ്ട് സ്പൂൺ ഇടുന്നുള്ളൂ കാരണം നമ്മൾ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട് ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം ഇതൊക്കെ കുറേശ്ശേ ചേർക്കുന്നു കാരണം നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മൾ ബീഫൊക്കെ ചേർത്ത് നന്നായി നോക്കി കൊടുക്കാം കേട്ടോ ഇതുപോലെ നന്നായി വഴറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ പിന്നെ കട്ടിയുള്ള തൈരാണ് ചേർക്കണത് തൈരിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വഴറ്റാം പിന്നെ ഇതിലേക്ക് നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചാൽ കുറച്ച് വെള്ളമുണ്ടാവും അത് നമ്മൾ ആദ്യം ഒന്ന് അളന്നൊഴിക്കുക നമ്മൾ അരി എടുക്കണ സെയിം ഗ്ലാസ്സിനായിട്ടോ അളന്നൊഴിക്കേണ്ടത് അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ കണക്കിന് ഒഴിക്കണം അങ്ങനെ നമ്മൾ മസാല വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് എന്നിട്ട് ഈ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിക്കണം നമ്മൾ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വെയിറ്റ് വയ്ക്കുക ഇത് കുറച്ച് നേരം ഒരു ലോ ഫ്ലെയിമിൽ വെക്കണേ നമ്മൾ കുറച്ച് നേരം ഇത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റൊക്കെ വെച്ചിട്ട് ഇനി നമുക്കിത് തുറന്ന് നോക്കാം നമ്മളുടെ അടിപൊളി പാലക്കാട് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ അപ്പോൾ ഇതിൽ പുളി കുറവുണ്ടെങ്കിലൊക്കെയാണ് തക്കാളി ഇട്ടത് കുറവോ തൈര് ഒഴിച്ചത് കുറവോ തൈര് ഒഴിക്കാണ്ടിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലാണ് ലെമൺ ജ്യൂസൊക്കെ ചേർത്ത് കേട്ടോ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഓക്കെ താങ്ക് യു